Hi friends, I am Vipin Kanyarathingal and you are watching my channel V.O.V.K. ഞാനിപ്പോൾ ഇന്നിവിടെ ഉള്ളത് ഒരു കജൂറിൻ്റെ തോട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ തണുപ്പ് മാറിയിട്ട് ഇപ്പോൾ കജൂർ ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയ സമയമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് പെൺമരങ്ങളാണ് കംപ്ലീറ്റ് ഉള്ളത് നമ്മുടെ. അപ്പോൾ പെൺമരങ്ങളിലാണ് ഈ കായ പിടിക്കുള്ളൂ. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ ആൺമരം വേറെയാണ്. അപ്പോൾ അതിൻ്റെ പൂവെടുത്തിട്ട് അതിൻ്റെ പൂവിൻ്റെ പൊടി നമുക്ക് ഇതിനകത്ത് ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് കായ പിടിക്കുള്ളൂ. അല്ലെങ്കിൽ മറ്റേ നോർമൽ രീതിയിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഈ തേനീച്ച അങ്ങനെയുള്ള ഇതുകളൊക്കെ ഇരുന്നിട്ട് പോയിട്ട് പിന്നെ ആൺഭൂമി ഇരുന്നിട്ട് പിന്നെ വന്നിട്ട് പെൺഭൂമി ഇരുന്നാൽ പരാഗണം നടന്നാൽ ഇതിന് നമ്മൾ പരാഗണം എന്ന് പറയും. അപ്പോൾ ഈ പരാഗണം നടന്നാൽ മാത്രമാണ് ശരിക്കും കായ് പിടിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മളിപ്പോൾ മാനുവലായിട്ട്, അതായത് നമ്മൾ തന്നെ ഈ ആൺപൂവ് മേടിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇവിടെ ഒരു ചെറിയ ആൺപൂവുള്ള ചെടിയുണ്ട്, അത് മാത്രം തികയില്ല. അപ്പോൾ നമുക്ക് പുറമെന്ന് നമ്മൾ ആൺപൂവ് മേടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പൊടി നമ്മൾ ഇതിൻ്റെ കൊലയിൽ പോയിട്ട് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിനെ കെട്ടി വയ്ക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യണത് ചെല്ലമുത്തെന്ന് പറഞ്ഞിട്ടൊരു മദ്രാസിലത്തെ ഒരു ചേട്ടനുണ്ട്, പുള്ളിയാണിത് ചെയ്യണത്. പുള്ളിക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഇങ്ങനെ ഇതിൻ്റെ ചെയ്യണല്ലേ. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടൊക്കെ പുള്ളി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ പൂവ് ഇത് വെയിറ്റ് ചെയ്യണത്. പൂവ് ഇങ്ങനെ എല്ലാം ഒരുമിച്ചിട്ട് പൂത്തിട്ടില്ല. അപ്പോൾ ഈ പൂക്കണത് മാത്രമായിട്ട് നമ്മൾ ഇതിനകത്ത് ഈ പൊടി കൊടുത്തിട്ട് നമ്മൾ കെട്ടി വയ്ക്കുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് ശരിക്കും അത് അവിടെ ഇരിക്കും, അത് അങ്ങനെ കെട്ടങ്ങനെ ഇരിക്കും. ആ പൊടിയതിനുള്ളിൽ കാറ്റത്ത് മിക്സായിട്ട് കറക്റ്റായിട്ട് കാ പിടിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ സ്ഥലം ഇപ്പോൾ ഞാൻ ദുബായിലാണുള്ളത്. ദുബായിലെ അൽക്കൂസ് ഏരിയയിലുള്ള ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത്, കജൂറിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാ വന്നിട്ട് കാ പിടിച്ചിട്ട് നമ്മൾ ഉള്ള വീഡിയോ പിന്നീട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കിളികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിനകത്ത് നമ്മൾ വന്നിട്ട് കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇതുണ്ടാവുന്ന സമയത്തൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് എല്ലാം നമ്മൾ പൊട്ടിക്കാറില്ല, കുറേയൊക്കെ നിർത്തിയിട്ട് കുറച്ച് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ബാക്കി കിളികളും മറ്റേ പ്രാവുകളും ഒക്കെ വന്നിട്ട് അത് കൊത്തി കഴിച്ച് ഭക്ഷിച്ചിട്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ അങ്ങനെ നല്ലൊരു പച്ചപ്പായിട്ടുള്ള സ്ഥലം ദുബായിൽ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നി. അപ്പോൾ അങ്ങനെ ആടുന്നപ്പാ கீழே இருக்குல்ல அந்த மரம் அதில் இருக்காது, அதெல்லாம் வருமே போட்டு அடுத்த வாரம் அடுத்த வெள்ளிக்கிழமையில வந்துடும். ഇവിടെ ഇപ്പോൾ ഈത്തപ്പഴം മാത്രമല്ല, ഇതിനെ കജൂർ എന്നാണ് ഒരു അറബിയിൽ പറഞ്ഞത്. കജൂർ മാത്രമല്ല, നമ്മളിവിടെ തക്കാളിയുണ്ട്, തക്കാളി ഇങ്ങനെയുള്ള ഇതുകളുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പണ്ട് തക്കാളി കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും കൂടി നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ കേട്ടോ. തക്കാളി കണ്ടോ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കിയേ. പക്ഷെ ഇതിനെ താഴ്ത്ത് വീണ മാതിരിയാണ് ഇതിൻ്റെ ചെടിയുടെ ഒരു പ്രത്യേകത. നേരെ നിൽക്കത്തില്ല, അതിങ്ങനെ വെയിറ്റ് കാരണമായിരിക്കും വേണല്ലേ. കണ്ടില്ലേ, മൊത്തം തക്കാളിയാണ്. അടുത്തൊരു നാരകത്തിൻ്റെ മരമുണ്ട്, ചെറുനാരങ്ങയുടെ പൂവിട്ടിട്ടുണ്ട്, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ചില കായകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, നിറച്ചുണ്ട്.
കണ്ട ഈ ഭാഗത്ത് കാണാം, കണ്ടില്ലേ മൊത്തം കായ പിടിച്ച കണ്ടില്ലേ. ഇപ്പം ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ, പിന്നെ ഇപ്പം മൊത്തത്തിൽ നിറയും. പിന്നെ ഇതാ അവിടെ മത്തനുണ്ട്, കണ്ടോ മത്തനുണ്ട് കാണാറുള്ളേ, നിറയെ പൂട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പോമഗ്രാനൈറ്റ് ഇതുണ്ട്, അതുകൊണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഒരു കൃഷിയൊക്കെ ആയിട്ട് ഇവിടെ നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളി അടുത്ത മരത്തിൻ്റെ മുകളിൽ കയറുക. അപ്പോൾ ആ പൂമ്പൊടി അതിൻ്റെ മുകളിൽ തുറന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇടണം. பார்த்து போங்க விழுந்துடாம. അപ്പോൾ ആ പൂമ്പൊടി അതിനുള്ളിൽ വെച്ചിട്ട് കെട്ടി വെച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഓടിപ്പോയി ചെയ്യാൻ പറ്റിയ പരിപാടിയല്ല, അതിന് സ്കില്ല് എക്സ്പീരിയൻസ് ഒക്കെ വേണം. പുള്ളിക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ പേരിലാണ് അത് ചെയ്യണത്. പിന്നെ അത് കിട്ടണതിൻ്റെ ആ ടൈറ്റ് മുറുക്കം അതൊക്കെ നമുക്കത് വെറുതെ അതിൻ്റെ പൊടി അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കാൻ മുകളിൽ പതുക്കെ തുണിയിൽ കെട്ടിയിട്ട്. അപ്പോൾ അത് അങ്ങനെ കെട്ടാനൊക്കെ ഒരു രീതിയുണ്ട്, വല്ലാണ്ട് വലിച്ച് കെട്ടി കഴിഞ്ഞാൽ പിന്നെ അത് നാശമായി പോകും. അതിൻ്റെ ഒരു ടൈറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. കണ്ടില്ല, അപ്പോൾ ആ ഉള്ളിൽ നിന്ന് മറ്റേ ആണിൻ്റെ പൂ എടുത്തിട്ട് അതിലത്തെ പൊടിയും മറ്റേ പെൺപൂവിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതാക്കുകയാണ് ചെയ്യണത്. ഇത് ശരിക്കും തേനീച്ചകളൊക്കെ ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പം തേനീച്ചകളൊക്കെ കുറവല്ലേ, കൂടുതലുണ്ടാവില്ലല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ആൺമരങ്ങളും ഇതിനടുത്ത് ഉണ്ടായിക്കൊള്ളെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്കിവിടെ ഉള്ളത് മൊത്തം പെൺമരങ്ങളാണ്, ആൺമരം ഒന്നുപോലുമില്ല. അതാണ് എൻ്റെ കുഴപ്പം. പിന്നെ ഒന്നുള്ളത് ദൂരത്തെ സ്ഥലത്തൊരു ആൺമരമുണ്ട്, അപ്പോൾ അതിൻ്റെയും പൊട്ടിച്ചു കൊടുത്തിട്ട് അവിടെ കൊണ്ടുവിടണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഈ കടകളിലൊക്കെ പോയിട്ട് ഈത്തപ്പഴം മേടിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കടയിൽ പോയിട്ട് ഈത്തപ്പഴം മേടിച്ച് കഴിക്കുക എന്നുള്ളതിലുപരി ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ஆமாடாப்பா, ஆமாம் இது ரெடி பண்ணல, அதான் ஒன்று நான் கேட்டேன். அதுக்குள்ளே வந்து போடுறியே, கீழே விழுந்து நான் தெரியலையே, அதுக்கு வச்சிருக்கேண்ணா. வெயிட் பண்ணு, அங்கே வரட்டும், அங்கே வரட்டும். வெயிட் பண்ணுங்க. ஒரு கை மட்டும் தானே இருக்கேன். அது எப்படி தூசி போடுது அது காமிங்க. வேற இருக்கா, வேற போட போதா? வேற போடுறேன். இல்ல இருக்குல்ல,
ഇപ്പൊ കണ്ടില്ല വെള്ള നിറത്തിലുള്ള പൂ കണ്ടില്ലേ അത് അതിന്റെ മുകളിൽ കൊട്ടാൻ പോവാ. அது உள்ள வச்சுட்டு இது பண்ணுதா? அவ்வளோதான். அது வந்து இது போன வேண்டாம், அதுக்கு மேலே இது பண்ணல, அதுக்குள்ள ஒன்றும் இல்லை, அவ்வளோதான். சும்மா வச்சு கட்டினா போதுமாண்ணா? ஒன்று பவுடர் கொஞ்சம் எடுக்கல, அடிக்கல, சரி அதையும் காட்டுறாரு எல்லாம் சாப்பிட்டாரு. அப்போ இந்த ஆண்பூ கழட்டிட்டு வந்து அதுக்குள்ளே வச்சுட்டு கட்டினா போதும். அப்புறம் அந்த பவுடர் கொஞ்சம் மேலே தூசி கொஞ்சம் போடலாம்ல. வரும் வரும் வரும். பவுடரு இருக்குல்ல, அது சரியாக வரல, வரும் வரும், கொஞ்சம் காயும் வணங்கிட்டு இல்லை, வச்ச போதும். புது பூ இல்லை, வணங்கிட்டு இல்லை, அவ்வளோதான், வச்ச போதும், அவ்வளோதான், காற்று அடித்தாலே போதும். அப்புறம் அடுத்த சைடு அடுத்தது அங்கே கோழி மாற்றி வைக்கணுமா? அந்த சைடு உடஞ்சிருவாப்பா பார்த்து. தனித்தனியாக எடுத்து விடுங்க, எடுத்து விடுங்க. சின்ன மரம் நல்லா காட்டுறாரு, சின்ன மரம் இருக்குல்ல அது நல்லா காட்டுறோம். அப்படி வைக்கிறது அது நம்ம சின்ன அங்கே உள்ளதா? சின்ன மரம் இருக்குல்ல கீழே உள்ளது, கீழே உள்ளது கீழே அது நல்லா வீடு மேலே பேர் வரும். கீழே உள்ளது இப்போ எப்போ போடுவேன்? இந்த இது போல் வெடிக்கணும் பூ. பூ வந்து வெடிக்கணும். ஆமாம் ஆமாம், அந்த இடத்துல இந்த தூசி, இந்த தூசி வருங்க, இந்த பேர் கையில் வருதா? ஆமாம் ஆமாம் ஆமாம், இது வருங்க. ஆமாம், இதுதான் இதில் போடணும். இதான் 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 பவுடர், இதான் வருதா? இதுதான் பவுடர், இதான் வச்சது பவுடர். வாடையே ஒரு மாதிரியா இருக்கு பாருங்க. ஆமாம், இது வாடகை ஒரு மாதிரியா இருக்கு பாரு. இது மனம் எப்படி இருக்கு? ஆமாம், ஒரு மாதிரி நல்லா இருக்கு. மனம் ஒரு மாதிரியா இருக்கு. அவங்களுக்கு இது எப்படி எங்கேயும் தெரியுது இந்த மாதிரி சொல்லுங்க கொஞ்சம். இதா சவுதி வேலை பார்த்தோம்னா எத்தனை நாள் சவுதியில் வேலை பார்த்துருக்கு? சவுதியில் ஒரு 3 வருஷம். 3 வருஷம் வேலை பார்த்துருக்கு. அது இங்கே பண்ணியிருக்கு, நிறைய பண்ணியிருக்கு. இதே போல மரம் அது ஒரு 300 மரம் இருக்கு. 300 மரமா? அப்போ ரொம்ப டைம் எடுக்குமே பண்ண. தான் இருக்குது 3 மாதம், 1 மாதம் ஃபுல்லாகிட்டு இருக்கும். முன்னாடியே முள்ளெல்லாம் எடுத்து வைக்கணும், அப்புறம் திருப்பி பூ கட்டணும், டெய்லி பூ கட்டணும், ஃபுல் டைம் இதான் வேணும். ஆமாம், அது கட்டிகிட்டே போயிட்டு இருக்கணும், கட்டிக்கிட்டே போயிட்டே இருக்கணும், அப்புறம் வரணும் போயிட்டே இருக்கணும், ஃபுல் டைம் கண்டினியூஸாக பண்ணிட்டு இருக்கணும். கண்டினியூ ஃபுல் டைம் இதான் வேலை. 3 வருஷம் வேலை தான். அப்போ சம்பளம் குறைவு, 500 ரூபா. அப்போ அன்றைக்கி 500 ரூபா சம்பளம். 500 எத்தனை வருஷத்துக்கு முன்னாடி? 92. 92.
இங்கே இப்போ நிறைய இருக்குல்ல. இப்போ இங்கே எத்தனை இருக்கு? 19 செடி இருக்குல்ல. இப்போ ஒன்று தானே பண்ணிருக்கு. 20 ஒன்று தானே பண்ணிருக்கு. 1 2 தான் பண்ணிருக்கு. நிறைய இருக்கு, பண்ண வேண்டியது இருக்கு. ഇവിടെയുള്ള ചേട്ടന്മാർ കുറേ ടാക്സിക്കാർ ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ അവർ കണ്ടില്ലേ ഇവിടെ കിളികൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് ധാന്യങ്ങൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് കിളികൾ വരും. പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ നിറയെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ടാക്സി ഡ്രൈവർമാരാണ് മൊത്തം ചെയ്യണത്. അപ്പോൾ അവരുടെ ഒരു സഹായം കൂടി ഇവിടെ കിളികൾക്കുണ്ട്. പിന്നെ വെള്ളം ഇവിടെ അത്യാവശ്യമുണ്ട്. ഇവിടെ മൊത്തം വെള്ളം ഒഴിച്ച് നടക്കുന്നതുകൊണ്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ കിളികളിവിടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ കാണിച്ചാൽ ഈ മരത്തിൻ്റെ മുകളിൽ മൊത്തം, ഈ കജൂറിൻ്റെ മുകളിൽ മൊത്തം കിളികളാണ്. കണ്ടില്ലേ, കാണാം അവിടെ. அது கூப்பிடுங்க, அந்த டைமில் கூப்பிடுங்க. நல்லா வெடிக்குது இல்ல, அந்த டைமில் போயிட்டு எடுக்கலாம். കണ്ടില്ലേ ഇവിടെ കിളികൾ ഇഷ്ടം പോലെയാണ്. നമ്മുടെ നാടുമാരി ഇഷ്ടം പോലെ കിളികളാണ്. വേണ്ടല്ലേ ആ ഭാഗത്ത് നോക്കിയാൽ മൊത്തം 150. கரெக்டா கீழே வந்து அந்த நெட்டு போட்டாதானே கரெக்டாக கிடைக்கும். அந்த நெட்டு போடாமல் ஃபுல்லாக கீழே கொட்டிட்டு வந்து கச்சரை மண்ணில் போகுது. ஆனால் யூஸ் பண்ண முடியாத அளவுக்கு ஆகி போடுது. அந்த பவுடரில் வந்துட்டு எல்லாம் கராப் பண்ணது. காற்று நிறைய காற்று அடிக்குதில்ல, அப்போ அதனால் வந்து இதெல்லாம் போயிடுவேன். நம்ம கொட்டினாலும் கொஞ்சம் கொஞ்சம்லாம் போயிடுவேன், நிற்காது. அதுக்கு என்ன இப்போ பேப்பர் போட்டு மூடி வைக்கும். ஒரு பழம் கூட கேடாது. ஆமாம், அந்த தை ஒரு பீஸுக்கு 500 கிராம்ஸா. இதுக்கு இங்கேருந்து எப்படி கட் பண்ணது? இங்கேருந்து கட் பண்ணி எடுக்குதா? மண்ணை எடுத்துட்டு இங்கே வெட்டி அப்படி கொண்டு வைக்க வேண்டியது. இது கட் பண்ணி இதெல்லாம் க்ளீன் பண்ணி அப்படியே எடுக்கணும். இதில் எடுத்து பாரியால் குத்திட்டு இது தைக்கு ஒரு தைக்கு 500 கிராம்ஸ். இப்போ இங்கே எவ்வளோன்னு தெரியல. இப்போ நிறைய இப்போ அதில் ஏறி ஜாஸ்தியாக இருக்கும். துபாய் ரேட் எவ்வளோன்னு தெரியல. கிளாஸ் கிளாஸ் இதையும் அது மட்டும் எடுக்கணும். எடுத்து மண்ணை எடுத்துட்டு வேறு கடிக்கும். இங்கே குத்தி பெரிய ஒரு பாறை இருந்த அகலமாக இருக்கும். பாறை போட்டுட்டு பாறை போட்டு வாழை எடுக்கணும் இல்லை. வாழை பண்ண மாதிரி சேம் அந்த மாதிரி தான். வாழை கட்டை சேம். இது வேறு அப்புறம் செத்தி ரெடி பண்ணி இது பண்ணி வைக்க வேண்டியது மண்ணு. வாழை கட்டை சேம். வாழை கட்டை எப்படி எடுக்கிறோமோ அதே சேம். வாழை தானே இது வந்து இது கிடையாது. வாழை ஊருக்கு எடுத்துகிட்டு போகலான்னு நினைக்கிறது. ஆனால் வந்து இவ்வளோ பெருசு போக முடியாது, சின்னதாக எடுத்துகிட்டு போக முடியும். நீ இது எடுத்துகிட்டு போக மற்ற இல்லை, அது ஒன்று தான் இருக்குது. அந்த சின்னதா அது ஒன்று தான் இருக்குது. மற்ற இதில் இல்லை மஞ்சள் இது இல்லை, அதுலேயும் இல்லை, கடைசியிலே இல்லை. அது மட்டும் தான் இருக்குது. அது ஒன்று தான் இருக்குது.
ഇതാ മഞ്ഞ. ഈ സൗദിയിലെ അന്ത കാലത്തിൽ മരുന്നടിക്കും ഗവൺമെന്റ്. മരുന്നടിക്കുവാ? ഗവൺമെന്റ് ഹെലികോപ്റ്ററിൽ മരുന്നടിക്കും. ആ, ഹെലികോപ്റ്ററിൽ. അപ്പോൾ അത് കായ്ക്ക് പ്രശ്നം വരാം അതില്ല? കെമിക്കലാണ് ഇത്? അത് ഫുള്ളാ ടൈമിൽ മരുന്നടിക്കും. ഇപ്പൊ അടിക്കുന്നില്ല, പണ്ട് കാലത്ത് പളച്ച ടൈമിൽ. അത് എപ്പടി തരുത്? മരം എനിക്ക് தெரியல. இது ஒன்று 1 2 3 4 5 மரம் இருக்கு. 5 நம்பர். ഇത് മഞ്ഞ കളറാണ് ഇത്? அதான் மஞ்சள் கலர். ஒன்று நல்ல படம் அது. அது இந்த வரைக்கும் என்ன பண்ணுவோம், பேப்பர் வச்சு பஞ்ச் பண்ணுவோம். அந்த பிளாஸ்டிக் ஒரு கீழே கீழே பிளாஸ்டிக் எல்லாத்தையும் கீழே கொட்டிடுவேன் வச்சு காஞ்சி வாட்டி நாட்டுக்கிறது. കണ്ടില്ലേ കിളികളെ കണ്ടില്ലേ? ഇത് മറ്റേ സ്പൈറോസാണ്, സ്പൈറോസ്. എത്ര എണ്ണം? അപ്പോൾ അവർ വൈകുന്നേരം സമയമായതുകൊണ്ട് അവരിങ്ങനെ ചേക്കേറാണ്, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കിളികൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ ഒരു കജൂറിൻ്റെ അല്ലെങ്കിൽ ഒരു ഈത്തപ്പന തോട്ടം. അപ്പോൾ അതിൻ്റെ തുമ്പത്തുള്ള പ്രാണികളൊക്കെ കുത്തി തിന്നുന്നുണ്ട്. പ്രാണികളൊക്കെ തിന്നണമെന്ന് തോന്നുന്നു. എന്തായാലും ഇല കുത്തിയിട്ടൊക്കെ ആയിട്ട് ഇലയും കടിച്ച് തിന്നുന്നു. എന്തായാലും കൊള്ളാം. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇടയ്ക്ക് കണ്ടില്ലേ, ഒരുപാടുണ്ട്. കണ്ട കാറ്റത്ത് കിടന്ന് ആടുന്ന കണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് ഇനി പറഞ്ഞ വീഡിയോസ്, പുതിയ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാനും നിങ്ങൾക്കത് പെട്ടെന്ന് കാണാനും പറ്റും. പിന്നെ മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വേറെ പുതിയ ആശയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് നമ്മൾ വരുന്നതായിരിക്കും.